वेलकम टू रानी सॉल्ट एंड पेपर। लाइक किएगा, शेयर करेगा, सब्सक्राइब करेगा। हाय फ्रेंड्स, वेलकम बैक टू रानी सॉल्ट एंड पेपर। നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ। ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ടൂറിലായിരുന്നു, നിങ്ങൾക്കറിയാം। നമ്മുടെ ലണ്ടൻ കാഴ്ചകളുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വന്നിരുന്നു। നമ്മൾ കുറച്ച് ദിവസത്തെ ഒരു ഹോളിഡേ ആയിരുന്നു, അതിൽ നല്ല നല്ല റെസ്പോൺസ് നമുക്ക് കിട്ടിയിരുന്നു, നമ്മുടെ ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും। അപ്പോൾ ഇന്നും നമ്മൾ ലണ്ടനിൽ പോയപ്പോൾ എടുത്ത സ്ട്രീറ്റ് വ്യൂസും അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ। ഞങ്ങൾ എന്താ പറയുന്നത്, അവിടുത്തെ മാർക്കറ്റുകളിൽ പോയി, നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഡൽഹി ബോംബെ ഒക്കെ നമ്മൾ ചെന്ന് കഴിയുമ്പോഴേക്ക് ഫീൽ ചെയ്യുന്ന, അല്ലെ, നമ്മുടെ നാട്ടിൽ തന്നെ ആയിക്കോട്ടെ, ഇപ്പൊ ചങ്ങനാശ്ശേരി ആണെങ്കിൽ പോലും നമ്മുടെ റോഡിലോട്ട് ഇറക്കി ഷോപ്പുകളൊക്കെ വെച്ചിട്ട് സാധനങ്ങളൊക്കെ തൂക്കിയിട്ട് വിൽക്കുന്ന ഒരു ഫീൽ ഒക്കെയാണ് അവിടെ വന്ന് ഞങ്ങൾ കാണുന്നത്. അപ്പൊ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, പക്ഷെ നമ്മുടെ സ്വാൻസിയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല, കാരണം ഇവിടെ മുഴുവൻ തന്നെ ഇംഗ്ലീഷ് ആൾക്കാരാണ്. അപ്പൊ അങ്ങനത്തെ സെയിൽസും കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടില്ല. ശരിക്കും ലണ്ടൻ, പ്രോപ്പർ ലണ്ടനിലോട്ട് ചെന്ന് കഴിഞ്ഞാല് ശരിക്കും നമ്മുടെ നാട്ടിൽ ചെന്ന ഒരു ഫീലാണ്. നമ്മൾ ഇപ്പം ഇന്ത്യയിൽ പോയില്ല എന്നൊക്കെ വിഷമിക്കേണ്ട കാര്യമില്ല, നമ്മൾ ഇന്ത്യയിലാണെന്ന് തോന്നിപ്പോകുന്ന ഒരു ഫീലാണ്, കാരണം അവിടെ മുഴുവൻ ഏഷ്യൻസിനെ കൊണ്ട് നടന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നിങ്ങൾ നടക്കുമ്പോൾ മനസ്സിലായില്ലേ? അപ്പം ആ കാഴ്ചകളൊക്കെ നിങ്ങൾ എൻജോയ് എന്ന് കരുതുന്നു. എന്തായാലും ഇന്നത്തെ വീഡിയോയില് നമ്മൾ തീർച്ചയായിട്ടും ലാസ്റ്റ് ഡേ നമ്മൾ ലണ്ടനിൽ എങ്ങനെയാണ് നമ്മൾ കണ്ടതെന്നും നമ്മൾ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്തായിരുന്നു, അതുപോലെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടു നോക്കണം. അതിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ഓൺലൈൻ ഷോപ്പിനെ പറ്റിയാണ്. ഓൺലൈൻ ഷോപ്പിലെ തുണികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചും നമ്മളൊരു സ്പെഷ്യൽ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് ചാനലിന്റെ പേര് റാണി സെലക്ഷൻ എന്നാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് പോയത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ ഈ ഇന്ത്യയിലുള്ളവർക്ക് ഓർക്കും, ഓ, ഞങ്ങൾക്ക് ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ലല്ലോ, എന്തിനാണ് ഇതൊക്കെ കാണുന്നത്, എന്നാലും നിങ്ങളും കണ്ടുകൊള്ളുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. കാരണം നിങ്ങളാണ് ഞങ്ങളേലും കൂടുതലും ക്ലോത്ത്സ് നാട്ടിൽ കാണുന്ന, ഇപ്പോഴത്തെ വെറൈറ്റീസ് ഒക്കെ വരുന്നൊക്കെ ആയാലും ഇതെങ്ങനെ ഉണ്ടായിരുന്നു സെലക്ഷൻസ് ഒക്കെ നിങ്ങളത് പറയുമ്പോൾ നിങ്ങളുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ അത് ഭയങ്കരമായിട്ടൊരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ റാണി സോൾട്ട് ആൻഡ് പേപ്പർ തന്നെ അതേ സപ്പോർട്ട് തന്നെ നിങ്ങൾ അതിന് തരുമെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് നമ്മുടെ ഷോപ്പിന്റെ പേരെന്ന്. ഇപ്പോഴും ഷോപ്പിന്റെ പേര് അറിയാത്തവരും എങ്ങനെയാണ് ആക്സസ് ചെയ്യേണ്ടതെന്ന് അറിയാത്തവരും ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി ഒന്ന് പറയുകയാണ്, റോസ് സെലക്ഷൻ RoseSelections.com എന്നാണ് ഷോപ്പിന്റെ വെബ് അഡ്രസ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ലോഗിൻ ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്ലോത്ത്സുകളും കിട്ടും. ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്ന ഈ ക്ലോത്ത്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടു പീസ് സൂട്ടാണ് ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്നത്. നല്ലൊരു ബ്ലൂ, ഒരു വെറൈറ്റി ബ്ലൂവിൽ നല്ല എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, പൈപ്പിംഗ് ഒക്കെ കൊടുത്ത്. ഇത് മുഴുവൻ എംബ്രോയിഡറി വർക്കാണ്, എന്നാ സുഖമായിടാന്ന് അറിയാമോ. ഇതിന്റെ ബോട്ടം അടിപൊളിയാണ്. അപ്പൊ എന്തായാലും എല്ലാവരും എന്നോട് പറയുന്ന കാര്യമാണ്, ഇത് ഇട്ടുകൊണ്ടുള്ള വീഡിയോസ് കാണിക്കാൻ, ക്ലോത്ത്സിന്റെ വീഡിയോസ് കാണാൻ എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നതാണ്. നമ്മുടെ വെതർ ഭയങ്കര ബാഡാണ്, മഴയും കാറ്റും. ഞാൻ ഇന്ന് ഇത് തന്നെ പുറത്തു നിന്ന് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ ഭയങ്കര കാറ്റും മഴയും എല്ലാം കൂടെ ആയിട്ടാണ് ഞാൻ അകത്ത് നിന്ന് ഇപ്പൊ ഷൂട്ട് ചെയ്യുന്നത്. എനിക്കിത് പുറത്ത് നിന്ന് ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം, കാരണം അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡ്രസ്സാണ്. നല്ല പ്യുവർ കോട്ടൺ, കോട്ടൺ എന്ന് വെച്ചാൽ സാധാ കോട്ടൺ അല്ല, പ്രത്യേകത ഒരു കോട്ടൺ ആണ്, അടിപൊളി ഒരു ഐറ്റം ആണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഷോപ്പിൽ കാണുമ്പോൾ നമ്മുടെ മാനുഫാക്ചറേഴ്സ് അന്ന് പിക്ചർ ആണ്, നിങ്ങൾ ഓർക്കുക, അയ്യേ ഇത് തന്നെ അത്ര വലിയ ഭംഗിയൊന്നുമില്ലെന്ന്. പക്ഷെ നേരിൽ കാണുമ്പോൾ അതിമനോഹരമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്കും ആഗ്രഹം നിങ്ങൾ ഇട്ട് കാണിക്കണമെന്നാണ്. ഒരുപാട് ബ്ലോക്സ് ഒരുപാട് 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 വന്നിരിപ്പുണ്ട്, ഷോപ്പിൽ ഇടാത്ത ഒരുപാട് ഐറ്റംസും ഉണ്ട്, തീർച്ചയായിട്ടും ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓണത്തിന്റെ ഐറ്റംസ് നമുക്ക് വന്നിട്ടുണ്ട്. ഓണത്തിന്റെ എന്ന് പറയുമ്പോൾ നമ്മുടെ സെറ്റും മുണ്ടും സെറ്റ് സാരികള് പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നുണ്ട്, അതുകൊണ്ട് ദയവായിട്ട് അത് നിങ്ങൾ വാങ്ങുക. അതുപോലെ തന്നെ ഷർട്ടും മുണ്ടും ജുബ കുർത്ത സിൽക്കിന്റെ ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട്, വാങ്ങേണ്ടവർക്ക് പെട്ടെന്ന് തന്നെ വാങ്ങാവുന്നതാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ വീണ്ടും അടുത്തൊരു ഹോളിഡേക്ക് വേണ്ടി പോവാണ്. നിങ്ങളൊക്കെ ഞാൻ ശ്വാസം വിടെ ഇതെല്ലാം പറയുകയാണ്, ഞാൻ ഒറ്റയടിക്ക് ഇതെല്ലാം കൂടെ പറയുകയാണ്, കാരണം കുറച്ച് ദിവസമായല്ലോ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കേൾക്കാൻ കാത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. ജുവലറി ഓൾറെഡി നമുക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിലെ ജുവലറിയുടെ ഒരൈറ്റമാണ് ഞാൻ ഇട്ടേക്കുന്നത്, ബ്ലാക്ക് മെറ്റൽ ടൈപ്പ്, വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അതുപോലെ തന്നെ എന്റെ കയ്യിൽ കിടക്കുന്ന ബാങ്ക് ഞാൻ നിങ്ങളെ നടുത്ത് കാണിക്കാം. നമ്മുടെ ബാങ്കിൽ കണ്ട നമ്മുടെ ഷോപ്പിൽ എന്ത് ഭംഗിയാന്ന് നോക്കി, വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻ ഇതേ കാണുന്ന അതുകൊണ്ട്, റൂബിയും അതുപോലെ തന്നെ എമറാൾഡിന്റെയും എല്ലാം വെച്ചുകൊണ്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാംഗിൾസും എന്താ പറയണ്ടേ, അതുപോലെ കളക്ഷൻസ് ആണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, കുറെ നേരമായിട്ട് ഇങ്ങനെ വെച്ചിട്ടിരിക്കുക. പക്ഷെ എന്നാലും തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ഒരു കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാറുണ്ട്.
നമ്മള് അന്ന് സ്ട്രീറ്റിൽ കൂടെ നമ്മുടെ ആ മാർക്കറ്റുകളിൽ കൂടെ പോയപ്പോൾ വാങ്ങിയ ഒരു ഐറ്റം എന്റെ കയ്യിലുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഇത് കണ്ടിട്ടുള്ള ഐറ്റം തന്നെയാന്ന് എനിക്ക് 100% ഷുവർ ആണ്. പക്ഷെ അതിൽ ഒരു വെറൈറ്റി ഞങ്ങൾക്ക് തോന്നിക്കൊണ്ടും ഒരുപക്ഷെ ഈ നേച്ചറിനോട് കൂടുതൽ ഇഷ്ടമുള്ളതുകൊണ്ടും ആയിരിക്കാം ആ ഐറ്റം കണ്ടതേ വാങ്ങിച്ചോണ്ട് വന്നു. ആ ആളെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇവിടുമാരെയാണ് നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നത്. ഞങ്ങൾ രണ്ടും ഇങ്ങനെ കറങ്ങി നടന്നപ്പോഴേക്ക് ഭയങ്കര ചെലപ്പ്. നിങ്ങൾക്കറിയാലോ നമ്മുടെ ട്രീയുടെ അടി അവിടെ പോയി നിന്ന് ഞാൻ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കിളികൾ എന്തായിരിക്കും സ്വയം തരാറുണ്ട്. അവർ ഭയങ്കര ബഹളല്ലേ എന്ന് പറയുന്ന പോലും പറയുന്ന പോലെ ഭയങ്കര ബഹളം. ഇത് ആരാന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ എത്തി നോക്കുമ്പോഴേക്ക് ഇവിടുമാർ രണ്ടെണ്ണങ്ങൾ കിടന്ന് ഭയങ്കര ബഹളം അവിടെ. അപ്പം ഒത്തിരി പേര് വാങ്ങുന്നുണ്ട് ഇത് കണ്ടപ്പോഴേക്ക്. എന്നാ പിന്നെ നമുക്ക് ഇവരെയൊന്ന് വാങ്ങാന്ന് വിചാരിച്ച് ഞങ്ങൾ വാങ്ങിച്ചു. അവിടെ എല്ലാം ബാർഗെയിൻ ചെയ്ത് വാങ്ങുന്നവരാണ് കേട്ടോ. ഞങ്ങൾ ബാർഗെയിൻ ചെയ്യണമെന്ന് വിചാരിച്ച് ഞങ്ങൾ നോക്കുമ്പോൾ പാവം ആ വിൽക്കുന്ന ആൾക്ക് ഒരു കൈയില്ല, പിന്നെ ഒന്നും പറഞ്ഞില്ല, പറഞ്ഞ പൈസ വാങ്ങിച്ചുകൊണ്ട് നമ്മളെ പോന്നു. അവിടെ എന്തായാലും ഇവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ നിങ്ങളെ ആദ്യം തന്നെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് ഇവിടെ. ഹലോ, എല്ലാവർക്കും സുഖമാണോ? വെൽക്കം ടു റാണി സോൾട്ട് ആൻഡ് പെപ്പർ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അത്ര ക്ലിയർ ആയിട്ട് പറയാൻ. ഞാൻ എന്തെല്ലാം പറഞ്ഞാലും ഇവിടെ മാറി സംസാരിച്ചിട്ടേ ഇരിക്കും. നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല, വിളിക്കത്തില്ല. ഇവരുടെ കാര്യം പറഞ്ഞാൽ ഭയങ്കര ഫണ്ടാണ്. നമ്മൾ പറയുന്ന എല്ലാം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കും. പക്ഷെ നല്ല ക്ലിയർ ആണ്. ഇവരുടെ ചുണ്ടുകൾ ഇവർ അനക്കുന്നുണ്ട്, ചിറകുകൾ അനക്കുന്നുണ്ട്, കഴുത്തുകൾ അനക്കുന്നുണ്ട്, ആൻഡ് അവരുടെ വാല് മൊത്തത്തിൽ അവർ അനങ്ങുന്നുണ്ട്. ഭയങ്കര ചെലപ്പാണ്. ഇവര് മിണ്ടാതിരിക്കുമ്പോൾ ഇവരുടേതായ പല സ്വരങ്ങളും കാര്യങ്ങളും ഇവർ വെച്ചോണ്ടിരിക്കും. ഭയങ്കര രസമാണ് ഇത് കേൾക്കാൻ. സമയം പോകുന്ന അറിയത്തില്ല, നമുക്കൊരു ഫണ്ടാണ്. അല്ല, പിള്ളേരോട് അതിലെ സംസാരിക്കുമ്പോഴൊക്കെ ഇവിടെ ഓണാക്കി വെക്കുമ്പോഴേക്കും നല്ല രസമാണ്. അപ്പൊ എന്തായാലും അധികം നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് ബാക്കിയുള്ള ലണ്ടൻ കാഴ്ചകളിലേക്ക് കടക്കാം. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന സൗത്ത് ആളിലാണ്. നമ്മളിവിടെ നിന്ന് പോയിട്ടില്ല. നമ്മൾ ഓരോ കട തൊട്ട് ഒരു കട പോലും ഇവിടെ നമ്മൾ നിരങ്ങിക്കൊണ്ടിരിക്കുന്നത് നമ്മളോട കളി പിള്ളേരോട്. അതുകൊണ്ട് ഒരറ്റം തൊട്ട് ഞാൻ സുരക്ഷ നിരങ്ങുവാണ്. കുറേ കടകളിൽ ഞങ്ങൾ കയറി ചുമ്മാ ഇങ്ങനെ ക്രാഫ്റ്റ് ഐറ്റംസ് അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ നോക്കി നടക്കാൻ നമുക്ക് നല്ല രസമാണല്ലോ. അങ്ങനെ ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയാണ്. സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യം ഇവിടെ വന്നാലും ഉണ്ടല്ലോ, ഇവിടെ നിന്ന് കയറാതെ നമ്മൾ പോകുന്നില്ല. ചുമ്മാതെ സ്ട്രീറ്റ് ഫുഡ് ഒക്കെ കഴിക്കാം. ചുമ്മാ ഒരു രസത്തിന് ഞങ്ങൾ രണ്ടുകൂടെ വരികയാണ്. ഇവിടുത്തെ ജ്വല്ലറി ഷോപ്സ് ഉണ്ടോ? ജ്വല്ലേഴ്സ്. ഇതാണ് ഇപ്പൊ കിട്ടിയ പാനിപ്പൂരി. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. പാനിപ്പൂരി പറ ടേസ്റ്റ് ചെയ്ത്. ഞാൻ ആദ്യമായിട്ടാ കഴിക്കുന്നത്. എനിക്ക് ണോ ഞാൻ വെച്ചോട്ടെ. ടേക്ക് ഇറ്റ്. നല്ല നല്ല എരിവാ. കണ്ണുകൂടെ പൊന്നിച്ച് പറന്നു. പുള്ളിക്കാരന് എരിവാണോ ചോദിച്ചു? എരിവ് തട്ടിക്കോളാൻ പറഞ്ഞു. നമുക്ക് മാറിയിരുന്ന് കഴിക്കാം. എന്തായാലും നമ്മള് പാനിപ്പൂരി ട്രൈ ചെയ്തു. അന്യായ എരിവായിരുന്നു. ഇതിൽ എങ്ങോട്ടെല്ലാം പുക പോയതാണ് ഞങ്ങൾക്ക് തോന്നി. അപ്പൊ അടുത്ത സ്ട്രീറ്റ് ഫുഡിന് വേണ്ടി ഞങ്ങൾ ചാട്ട് മസാല ഞാനിങ്ങനെ കണ്ടിട്ടേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടില്ല. അപ്പൊ അത് വേണ്ട, അത് മാറ്റിതേ കൂട്ടിലുണ്ട്. ജസ്റ്റ് ട്രയലായിട്ട് അതിനുശേഷം നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാം. വീട്ടിൽ നിന്നൊക്കെ ട്രൈ ചെയ്യാം. എന്തായാലും ഇതിവിടെ നോക്കാം. വയറ് നന്നായാൽ മതിയായിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ നാട് പോലെ ഫീൽ ചെയ്യുന്നത്. നിങ്ങളിങ്ങോട്ട് നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം ഇഷ്ടംപോലെ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇത് നടക്കുക. നമ്മുടെ ഡൽഹി, ബോംബെ, അല്ലെ ഇപ്പൊ ചങ്ങനാശ്ശേരി ഞങ്ങളുടെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുപോലൊക്കെ ഉള്ളൊരു ഫീലാണ് എനിക്ക് ഇവിടെ കിട്ടുന്നത്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. സ്ട്രീറ്റ് വ്യൂ ഇവിടുത്തെ ഷോപ്പിംഗ് സെന്റർ.
ആംബുലൻസ് വരുന്നുണ്ട്. ശരിക്കും പറയണേ നമുക്ക് ലണ്ടൻ എന്നൊരു തോന്നലില്ല. ഇവിടെ എല്ലാം ഹിന്ദിയിലും നമ്മുടെ നാട്ടിലെ പേരുകളും ഒക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാ ഷോപ്പുകൾക്കും തന്നെ കേട്ടോ ഇഷ്ടം പോലെ ഷോപ്പുകളാണ്, കണ്ടാലും കണ്ടാലും തീരത്തില്ല. ഒരു രസമാണ് കറങ്ങി നടക്കാൻ, ഒരു ഒരു ഭംഗി. അപ്പൊ നമ്മൾ നിൽക്കുന്ന എവിടെ നിങ്ങൾ മനസ്സിലായി പുറകോട്ട് പോകി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ യു കെയിലെ കേട്ടോ. നമ്മുടെ ഈ ഇവിടെയൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങളുടെ ഇവിടെ ഒന്നും ഇങ്ങനൊന്നും ഇല്ല. കെബാബ് ആണ്. കെബാബ് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വളരെ ഫേമസ് ആയ ഒരു ഷോപ്പാണെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ നമ്മുടെ പറഞ്ഞു ഇവിടുത്തെ കഴിച്ചിട്ട് നിങ്ങൾ പോയാൽ മതി. അപ്പൊ ഇവിടെ നമ്മൾ എന്തായാലും ഒരു കെബാബ് വേറെ ഇപ്പൊ തന്നെ നിറഞ്ഞു, എന്നാലും ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ആ തത്തമ്മ നല്ലതാണ് അല്ലേ. ഇത് ശരി ശരി ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? എന്നാണ് മേടിക്കട്ടെ നമുക്ക്, ഇനിയും അത് വർക്ക് ചെയ്തില്ലെങ്കിലും കൊണ്ടാ രസമാണ്. തത്തമ്മേ തത്തമ്മേ പൂച്ച മേടിക്കാം മേടിക്കാം. നമ്മള് സൗത്താള് വന്നിട്ട് കാണിക്കുന്ന തരികിടകളാണിത് കേട്ടോ. സൗത്താള് ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയാണ്, അവിടെ കാണിക്കുന്ന തരികിടയാണ്. വണ്ടി കേട്ട് നമ്മള് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ ബസ് വരും. നമുക്ക് ടിക്കറ്റ് ഒന്നും എടുക്കണ്ട കേട്ടോ. നമ്മള് ജസ്റ്റ് നമ്മളെ ഡെബിറ്റ് കാർഡ് അവരെ കാണിക്കുന്നു, ജസ്റ്റ് ഇങ്ങനെ സ്കാൻ ചെയ്യുന്നു, അത്ര മാത്രമുള്ളൂ. ടിക്കറ്റ് എടുക്കേ വേണ്ട. മാക്സിമം ഓഫ് 12 pounds ഒരു ദിവസം എടുക്കത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്, പല പ്രാവശ്യം ഉപയോഗിച്ചാലും. അപ്പൊ എന്തായാലും ഇത് നല്ല പരിപാടി. എനിക്ക് നമ്മുടെ നാട്ടിലെ കൊണ്ടുവരണമെങ്കിൽ നല്ലതായിരുന്നു. കണ്ടക്ടർമാർ ഓടി നടക്കേണ്ട കാര്യമില്ല, കയറി വരുമ്പോഴേ സ്കാൻ ചെയ്യുക, അവർ പൈസ ഓട്ടോമാറ്റിക്കലി എടുത്തോളും. ചില്ലറ തപ്പാൻ പോകണ്ട, നല്ല പരിപാടിയാണ്. വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഇത് ബസ്സിൽ കയറിയതിന് ശേഷം എടുത്ത കുറച്ച് കാഴ്ചകളാണ്. നിങ്ങൾ നോക്കിയേ പേരുകളൊക്കെ നോക്കിക്കേ ഷോപ്പുകളുടെ. ഇപ്പോൾ വലിയ തിരക്കില്ല ഈ ഒരു സൈഡിൽ കേട്ടോ. ഞങ്ങൾ വന്ന അപ്പുറത്തെ എണ്ടെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. ഇങ്ങോട്ടൊക്കെ ആൾക്കാരായി വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല ഉച്ച സമയമായതുകൊണ്ടാണ് തിരക്ക് കുറവ്. നോക്കിക്കേ എല്ലാ കടകളും നോക്കി, ഏഷ്യൻ നെയിമുകളാണ് കാണുന്നത്. പോകുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇവിടെ ബ്രിട്ടീഷുകാരെ കാണാൻ വളരെ കുറവാണ് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ നമ്മുടെ നിബു ബ്രദറിൻ്റെ വീട്ടിലേക്ക്. പിള്ളേർ വന്നില്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരുടെ പോയത്. അവർക്ക് ഇനി ഷോപ്പിംഗ് ഒന്നും കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. പിന്നെ ഞങ്ങൾ ഓർത്തു ഞങ്ങളായിട്ട് അങ്ങ് കറങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നിബു ബ്രദറിന് വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ മുകളിലിടാനുള്ള ടൈൽസ് ആണ് വന്നേക്കുന്നത്, ഓണാണ് വന്നേക്കുന്നത്. അപ്പം അത് വണ്ടിയിൽ നിന്ന് ഇറക്കുന്നത് നിങ്ങൾ കണ്ടോ. ആ വണ്ടിയിൽ തന്നെ ഫിറ്റ് ചെയ്ത ഒരു ക്രെയിനേലാണ് ഇത്രയും വലിയ പാക്കറ്റുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ നോക്കുകൂലി വരെ കൊടുക്കേണ്ടി വരത്തില്ല. ഇവിടെ ഒരാൾ തന്നെ ഡ്രൈവർ തന്നെയാണ് എല്ലാം വന്ന് ചെയ്തിട്ട് പോകുന്നത്. ആരും ഇവിടെ പറയാനും ഇല്ല, എടുക്കാനും ഒന്നുമില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഈ അവസ്ഥയെ നോർത്തേ എത്ര പേർക്ക് നോക്കുകൂലി കൊടുക്കേണ്ടി വന്നേനെ. അപ്പം ഇതൊന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ വന്നു, നമുക്ക് ഇനി നമ്മൾ മേടിച്ച ചാർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് നോക്കാം. ഒരൈഡിയ ഇല്ല കേട്ടോ. ആ പുള്ളി എടുത്തു വെച്ച പോലും ഞാൻ ശരിക്കും കണ്ടില്ല. അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ശരി തോന്നുന്നില്ല, ഞാൻ ഇനി എടുത്ത ഭാഗം തെറ്റിപ്പോയെന്നറിയില്ല. സംഭവം പരാജയമായിരുന്നു, എന്നെ സംബന്ധിച്ച് സംഭവം പരാജയമായിരുന്നു. ഞാൻ റാണി എന്ന് ടേസ്റ്റ് ഒന്ന് വേണം, എങ്ങനെയാണെന്ന് അറിയാം.
മിന്തിന്റെ ഫ്ലേവർ മുനിയൻ ഇച്ചിരി മധുരം കടലയുടെ ഒരു ടേസ്റ്റും അല്ല എല്ലാം കൂടി മിക്സപ്പ് വന്നതിന്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം എന്താ എനിക്ക് തോന്നുള്ളൂ അവരുടെ ഏറ്റവും ബെസ്റ്റ് തരാനാണ് പറഞ്ഞത് നിങ്ങൾ ആദ്യമായിട്ട് കഴിക്കുന്നെന്നും പറഞ്ഞു അപ്പം കൊടുക്കാൻ ഇത് ബെസ്റ്റാന്ന് പറഞ്ഞ് നന്നാ തരവാണ് കുഴപ്പമില്ലായിരിക്കും ഞങ്ങൾ അവർ കഴിക്കുന്നുണ്ടായിരിക്കും തോന്നുന്നത് പക്ഷേ അങ്ങനെ പ്രത്യേകിച്ച് യാതൊരു ടേസ്റ്റും ഇല്ല എനിക്ക് വലിയ ടേസ്റ്റ് പറയാനൊന്നുമില്ല ഇച്ചിരി പുളി ഇച്ചിരി ഉപ്പ് ഇച്ചിരി മധുരം എരിവ് അടുത്ത ഇനി കബാബാണ് നിബു നിബു ഹൈലി റെക്കമെൻഡ് ചെയ്ത കടയിൽ നമ്മൾ പോയി കബാബ് വാങ്ങിച്ചത് 8 pound കബാബിന് പക്ഷേ നമ്മൾ എവിടെയോ ഒരു പാളിച്ച ഭക്ഷ്യം ഒന്ന് കിട്ടിയപ്പോൾ തന്നെ സംശയം തോന്നി കാരണം നമ്മൾ ഉദ്ദേശിച്ച അത്രയും ക്വാണ്ടിറ്റി വന്നില്ല ഇനി ഇവർ എന്താണ് ഇതൊരു ഭയങ്കര സംഭവമായി പോയത് റാണി ഇത്രയേ ഉള്ളൂ നമ്മൾ ലാർജ് എന്ന് പറഞ്ഞ് വാങ്ങിച്ചാണ് ഞങ്ങൾ രണ്ടുപേർക്ക് കഴിക്കാനുള്ള കിട്ടുന്നതാണ് പക്ഷേ ഇതിന്റെ സംഭവം ക്വാണ്ടിറ്റി വളരെ കുറവാണ് ഇതാണ് നമുക്ക് കിട്ടിയ കബാബ് ഇവിടുത്തെ ഏറ്റവും ഫേമസ് കടയാന്ന് പറഞ്ഞ് ഹൈസി പോയി വാങ്ങിച്ചാണ് പക്ഷേ ഇത് ക്വാണ്ടിറ്റി വളരെ മോശമാണ് 8 pound നമുക്ക് ബെയിൽസിലാണെങ്കിൽ ഇതിന്റെ ഒരു രണ്ടരട്ടി സാധനം കിട്ടും രണ്ടുപേര് കഴിച്ചാൽ വയറ് നിറഞ്ഞ രീതിയിലുള്ള കിട്ടും ക്വാണ്ടിറ്റി മോശമാണ് ഏതായാലും ഇനി ക്വാളിറ്റി നോക്കാം നമുക്ക് ക്വാളിറ്റി ഓർത്താണ് പോയത് ക്വാണ്ടിറ്റിയേക്കാളും അതുകൊണ്ട് സക്സസ് നോക്കാം ടേസ്റ്റ് നല്ലതാണ് എനിക്ക് ചിക്കൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെട്ടു പക്ഷേ എനിക്ക് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ കഴിക്കുന്ന കബാബ് തന്നെയാണ് എനിക്ക് ഇഷ്ടം ടേസ്റ്റ് ഇച്ചിരി കൂടെ ബെറ്റർ ആണെന്ന് തോന്നുന്നു കാരണം ഇവരിത് നമ്മുടെ ഫ്ലെയിമിൻ്റെ അകത്തിട്ടാണ് ഉണ്ടാക്കി തന്നത് അപ്പം അതിൻ്റെ വ്യത്യാസമായിരിക്കാം പക്ഷേ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് അത്ര ഹാപ്പി അല്ല കൊടുത്ത വിലയും ക്വാണ്ടിറ്റിയും ഒക്കെ നോക്കുമ്പോൾ അത്ര ഹാപ്പി അല്ല പിന്നെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് നമുക്ക് നോക്കാം റാണി ടേസ്റ്റ് ചെയ്ത് നോക്കാം അങ്ങനെ ലണ്ടനിലെ എക്സ്പീരിയൻസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഇപ്പം വെയിൽസിലേക്ക് പോവുകയാണ് ഇനി നേരെ വെയിൽസിലേക്കുള്ള യാത്രയാണ് അതെ 2 മണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങൾ ഇറങ്ങി വിടുന്നത് കേട്ടോ അപ്പൊ എല്ലാവരും അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കാഴ്ചകള് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു ഇതിന് കൂടുതൽ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല കാരണം ലണ്ടൻ കാഴ്ചകൾ ലണ്ടനിൽ പോയപ്പോൾ ഞങ്ങൾ ഇങ്ങനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ കുറെ പേര് നമുക്ക് ഇട്ടൊരു കമന്റ് ആണ് നമ്മുടെ ഫേസ്ബുക്കിൽ നിങ്ങൾ പിന്നെ എവിടെയാണ് നിൽക്കുന്നത് ഇത് ലണ്ടൻ അല്ലേ പിന്നെ എന്തിനാണ് എടുത്തെടുത്ത് ലണ്ടൻ പറയുന്നതെന്ന് യു കെ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം വെയിൽസ് ഇംഗ്ലണ്ട് നോർദേൺ അയർലൻഡ് സ്കോട്ട്ലൻഡ് ഇങ്ങനെ കൂടുന്നതാണ് യു കെ എന്ന് പറയുന്നത് അപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇപ്പൊ വെയിൽസിലാണ് വെയിൽസ് എന്ന് പറയുമ്പോഴേക്ക് നമ്മുടെ കേരളവും തമിഴ്നാടും ഒക്കെ പോലെ ഡിഫറെന്റ് സ്റ്റേറ്റ് പോലെ നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാവുന്ന കരുതു വെയിൽസും ഇംഗ്ലണ്ട് എന്നൊക്കെ പറഞ്ഞ അങ്ങനെയാണ് ഇംഗ്ലണ്ടിലെ വലിയൊരു സിറ്റി തന്നെയാണ് ലണ്ടൻ എന്ന് പറയുന്നത് അപ്പൊ നമ്മൾ വെയിൽസിൽ നിന്ന് നമ്മൾ ലണ്ടനിൽ പോകുന്നതുകൊണ്ടാണ് നമ്മൾ ലണ്ടൻ ലണ്ടൻ എന്ന് എടുത്തു പറയുന്നത് നമ്മൾ മൊത്തത്തിൽ പറയുമ്പോൾ ലണ്ടൻ എന്നാണ് പറയുന്നതെങ്കിലും ഇതാണ് ഇതിന്റെ വാസ്തവം എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഓരോ പ്രാവശ്യം നമ്മൾ ചെല്ലുമ്പോഴേക്ക് ഞങ്ങൾ ലണ്ടനിലാണ് ലണ്ടനിലെ ഇന്ന സ്ഥലം കാണാൻ പോകുന്ന പറയുമ്പോൾ എല്ലാവർക്കും അത് എന്താണ് ഒരു ഡൗട്ട് തോന്നുന്ന ഒരു കാര്യം നമ്മുടെ വീട്ടിൽ നിന്ന് വെച്ചാൽ നമ്മൾ വെയിൽസിൽ നിന്നും ലണ്ടനിലേക്ക് നമ്മൾ താമസിക്കുന്നത് സൗത്ത് വെയിൽസ് ആണ് സൗത്ത് വെയിൽസിൽ നിന്നും നമ്മൾ ലണ്ടനിലേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു 3.5 മണിക്കൂർ കാറിന് പോകാനുള്ള ദൂരമേ വരുന്നുള്ളൂ മോട്ടോർ വേ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാല് 250 മൈല് താഴെ വരുന്നുള്ളൂ ലണ്ടനിലേക്ക് ഒരു 3.5 മണിക്കൂറിന് ദൂരമേ വരുന്നുള്ളൂ ഇപ്പൊ അത് ക്ലിയർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ എന്തായാലും ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതിട്ട് നമുക്ക് വീണ്ടും നല്ല കുറച്ച് വിശേഷങ്ങളുമായിട്ട് ഉടൻ തന്നെ കാണാം എന്തായാലും ഇവരുടെ സ്വരം ഒന്നുകൂടെ കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ അപ്പൊ ഇവരോട് തന്നെ പറഞ്ഞ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ആക്കാം അല്ലെ അപ്പൊ പറയണി പെൺപിള്ളേരെ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവർക്കും മനസ്സിലായില്ലേ താങ്ക് യു ബൈ ബൈ അപ്പൊ എല്ലാരും ടേക്ക് കെയർ നമുക്ക് ഉടൻ തന്നെ നല്ല നല്ല കാഴ്ചകളുമായി കാണാം മതി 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 അവർക്കെല്ലാം മനസ്സിലായി കേട്ടോ അപ്പൊ ശരി ബൈ ബൈ എന്തോ